നമസ്കാരം. തെന്നിന്ത്യൻ നടി നയൻതാരയ്ക്ക് വാടക ഗർഭധാരണത്തിലൂടെ ഇരട്ട കുട്ടികൾ ജനിച്ചത് ഏറെ വാർത്താ പ്രാധാന്യം നേടിയതിന് പിന്നാലെ വാടക ഗർഭധാരണം സംബന്ധിച്ച് വിവാദമുയരുകയാണ്. തമിഴ്നാട് ആരോഗ്യവകുപ്പാണ് ഈ വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ചത്. സംസ്ഥാന ആരോഗ്യവകുപ്പ് ജോയിന്റ് ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള മൂന്നംഗ സംഘമാണ് അന്വേഷണം നടത്തുന്നത്. ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് വാടക ഗർഭധാരണവും ചികിത്സയും പ്രസവവും നടന്നതെന്നാണ് പുറത്തു വരുന്ന വിവരം. എന്നാൽ ഇതുവരെ ഇത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. മലയാളിയായ നയൻതാരയുടെ ഒരു ബന്ധുവാണ് വാടക ഗർഭധാരണത്തിന് തയ്യാറായതെന്ന് സൂചനകളുമുണ്ട്. വാടക ഗർഭധാരണത്തിനായി ഇരുവരും സമീപിച്ച ആശുപത്രിയിൽ നിന്ന് അന്വേഷണ സംഘം വിവരങ്ങൾ ശേഖരിച്ചു എന്നതാണ് പുറത്തുവരുന്ന വിവരം. ആശുപത്രിയിൽ അന്വേഷണം പൂർത്തിയായതിനു ശേഷം ആവശ്യമെങ്കിൽ നയൻതാരയെയും വിഘ്നേഷുവിനെയും ചോദ്യം ചെയ്യാമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. നയൻതാരയും വിഘ്നേഷുവിനും രാജ്യത്തെ വാടക ഗർഭധാരണ നിയമങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്ന ചോദ്യങ്ങൾ ഉയർന്നതോടെ ഇതിൽ അന്വേഷണം നടത്തുമെന്നും ദമ്പതികളോട് ഇത് സംബന്ധിച്ച് വിശദീകരണം തേടുമെന്നും തമിഴ്നാട് ആരോഗ്യമന്ത്രി എം സുബ്രഹ്മണ്യൻ നേരത്തെ അറിയിച്ചിരുന്നു. ആരോഗ്യവകുപ്പ് ജോയിന്റ് ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള മൂന്നംഗ സംഘമാണ് അന്വേഷണം നടത്തുന്നത്. വാടക ഗർഭധാരണത്തിലൂടെ നയൻതാര അമ്മയായതെന്ന പരാതി ഉയർന്നതിനെ തുടർന്നാണ് ആരോഗ്യവകുപ്പ് അന്വേഷണം പ്രഖ്യാപിച്ചത്. 7 വർഷത്തെ പ്രണയത്തിന് ശേഷം കഴിഞ്ഞ ജൂണിലായിരുന്നു നയൻതാരയും സംവിധായകൻ വിഘ്നേഷ് ശിവനും വിവാഹിതരായത്. തങ്ങൾക്ക് ഇരട്ട കുട്ടികൾ പിറന്നതായി വിഘ്നേഷ് ഞായറാഴ്ച ട്വിറ്ററിലൂടെ അറിയിക്കുകയുമായിരുന്നു. ഇതോടെ വിവാഹം കഴിഞ്ഞ 4 മാസത്തിനുള്ളിൽ കുട്ടികൾ ജനിച്ചത് വാടക ഗർഭധാരണം മുഖേനയാണെന്ന പ്രചാരണവും ഉണ്ടായി. ഗർഭം ധരിച്ച യുവതിയുടെ പശ്ചാത്തലം തുടങ്ങിയവ പരിശോധിക്കും. 1 ആഴ്ചയ്ക്കുള്ളിൽ സമിതി അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകും. വിവാഹം കഴിഞ്ഞ 5 വർഷത്തിന് ശേഷം കുട്ടികളില്ലെങ്കിൽ മാത്രമേ വാടക ഗർഭധാരണം നടത്താവൂ എന്നടക്കമുള്ള കർശന വ്യവസ്ഥകളോട് കൊല്ലം ജനുവരിയിലാണ് വാടക ഗർഭധാരണ അതായത് സറോഗസി നിയമം ഭേദഗതി ചെയ്തത്. ജൂൺ 9 നയൻതാര വിഘ്നേഷ് വിവാഹം. 4 മാസത്തിനുള്ളിൽ വാടക ഗർഭത്തിൽ കുഞ്ഞ് ജനിച്ചതിനാൽ ചട്ടലംഘനം നടന്നിട്ടുണ്ടോ എന്നാണ് അന്വേഷിക്കുക. വാടക ഗർഭധാരണത്തിന്റെ ചൂഷണവും കച്ചവടവും ലക്ഷ്യമാക്കിയിട്ടുള്ള കർശന നിയമങ്ങൾ ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷമാണ് വാടക ഗർഭധാരണ നിയന്ത്രണ നിയമനം പ്രാബല്യത്തിലായതും. വാണിജ്യ താല്പര്യത്തോടുകൂടി വാടക ഗർഭധാരണം വാഗ്ദാനം ചെയ്തും അനധികൃത ക്ലിനിക്കുകൾക്കും ലാബുകൾക്കും കനത്ത ശിക്ഷ ഉറപ്പാക്കുന്നതായിരുന്നു ബില്ല്. നിയമം ലംഘിച്ചാൽ 10 വർഷം വരെ തടവും 10 ലക്ഷം രൂപയുമാണ് ശിക്ഷ. പ്രതിഫലയിച്ച ഇല്ലാതെയുള്ള വാടക ഗർഭധാരണമാണെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് 5 വർഷം തടവും 5 ലക്ഷം രൂപയും ഈടാക്കുവാൻ നിയമത്തിൽ വ്യവസ്ഥതയുണ്ട്.